സൗദി അറേബ്യയും തുർക്കിയും പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. തുർക്കി പ്രതിരോധ മന്ത്രി യാഷർ ഗുലറും സൗദി പ്രതിരോധ മന്ത്രി അമീർ ഖാലിദ് ബിൻ സൽമാനുമാണ് ഒപ്പിട്ടത്. പ്രതിരോധ സൈനിക രംഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ തന്ത്രപ്രധാനമായ ചുവടുവയ്പാണ് ഇത്. പ്രതിരോധ മന്ത്രാലയവും തുർക്കി ബേക്കർ ഡിഫൻസ് ഇൻഡസ്ട്രീസ് കമ്പനിയും തമ്മിൽ രണ്ട് ഏറ്റെടുക്കൽ കരാറുകൾ ഒപ്പുവച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന് ഡ്രോണുകൾ വാങ്ങുന്നത് കരാറിൽ ഉൾപ്പെടും. സായുധ സേനയുടെ സന്നദ്ധത ഉയർത്തുക, രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപാദന ശേഷികൾ ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗന്റെ സൗദി സന്ദർശന വേളയിലായിരുന്നു കരാർ ഒപ്പിടലെന്ന് പ്രതിരോധ മന്ത്രി അമീർ ഖാലിദ് ബിൻ സൽമാൻ ട്വീറ്റ് ചെയ്തു. സൗദി പ്രതിരോധ മന്ത്രാലയവുമായുള്ള കരാറിൽ സാങ്കേതിക വിദ്യാ കൈമാറ്റവും ഉൽപാദനത്തിനുള്ള സഹകരണവും ഉൾപ്പെടുമെന്ന് തുർക്കിയ ബേക്കർ കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. ഗൾഫ് പര്യടനത്തിന്റെ തുടക്കമായാണ് തുർക്കിയ പ്രസിഡന്റ് സൗദിയിലെത്തിയത്. ഇരുരാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത ബന്ധവും സാമ്പത്തിക നിക്ഷേപ വ്യാപാര സഹകരണവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗം കൂടിയാണ് ഇത്. സൗദിക്ക് പുറമെ ഖത്തറിലും യുഎഇയിലും ഉൾപ്പെടെ പര്യടനം നടത്തുമെന്ന് യാത്രയ്ക്ക് മുമ്പ് എർദോഗൻ പറഞ്ഞിരുന്നു. തുർക്കിയെയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര വിനിമയത്തിന്റെ അളവ് കഴിഞ്ഞ 20 വർഷത്തിനിടെ $160 കോടി നിന്ന് ഏകദേശം $220 കോടി വർദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശനത്തിനിടയിൽ ജിദ്ദ, ദോഹ, അബുദാബി എന്നിവിടങ്ങളിൽ സംഘടിപ്പിക്കുന്ന ബിസിനസ് ഫോറങ്ങളിലൂടെ ഈ സംഖ്യ കൂടുതൽ വലിയ അളവിലേക്ക് എത്തിക്കാനുള്ള വഴികൾ തേടുമെന്നും എർദോഗൻ പറഞ്ഞിരുന്നു. അതേസമയം മേഖലയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 3 ദിവസത്തെ ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായാണ് എർദോഗൻ സൗദിയിലെത്തിയത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ തുർക്കി പ്രസിഡന്റിനെ ജിദ്ദയിലെ അൽ സലാം കൊട്ടാരത്തിൽ ഔദ്യോഗിക ചടങ്ങുകളോടെയാണ് സ്വീകരിച്ചത്. ഇരു നേതാക്കളും ഔദ്യോഗിക ചർച്ചകളും ഉഭയകക്ഷി യോഗവും നടത്തി. ഉഭയകക്ഷി ബന്ധങ്ങളും പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. തുർക്കി പ്രസിഡന്റിനൊപ്പം അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് അംഗങ്ങളും മറ്റ് തുർക്കിയ ഉദ്യോഗസ്ഥരും സന്ദർശനത്തിലുണ്ട്. സൗദി, യുഎഇ, ഖത്തർ എന്നീ മൂന്ന് ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശന വേളയിൽ അവരുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കാനും നിക്ഷേപ ഇടപാടുകൾക്ക് അന്തിമ രൂപം നൽകാനും ആഗ്രഹിക്കുന്നുവെന്ന് എർദോഗൻ നേരത്തെ പറഞ്ഞിരുന്നു. സൗദി അറേബ്യയുമായി തുർക്കി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത് 1929 മുതലാണെന്ന് തന്റെ ഗൾഫ് പര്യടനത്തിന് മുമ്പ് ഇസ്താംബൂളിൽ വാർത്താസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത എർദോഗൻ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളുടെ ഉറച്ച അടിത്തറ കൂടുതൽ വിശാലമായ സഹകരണ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യയ്ക്ക് വ്യാപാരം, നിക്ഷേപം, കരാർ സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ പ്രത്യേക സ്ഥാനമുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഞങ്ങളുടെ കരാറുകാർ സൗദി അറേബ്യയിൽ ഏറ്റെടുത്ത പദ്ധതികളുടെ മൂല്യം ഏകദേശം $25 ബില്യൺ. സൗദി അറേബ്യയുടെ വലിയ തോതിലുള്ള പദ്ധതികളിൽ തുർക്കി കമ്പനികൾ വലിയ പങ്ക് വഹിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതായും തുർക്കി പ്രസിഡന്റ് പറഞ്ഞു. ഇതിനിടെ തുർക്കിയിൽ നിർമ്മിച്ച ഇലക്ട്രിക് കാറായ ഡോക്ക് എർദോഗനെ ഇരുത്തി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ സ്വയം ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തു. തുർക്കിയിൽ നിർമ്മിച്ചതാണ് ഡോഗിൽ ഇലക്ട്രിക് കാർ. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിനും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും തുർക്കി പ്രസിഡന്റ് 2 കാറുകൾ സമ്മാനിച്ചിരുന്നു. ഇതിൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന് സമ്മാനിച്ച കാറിലാണ് തുർക്കി പ്രസിഡന്റിനെ ഇരുത്തി മുഹമ്മദ് രാജകുമാരൻ സ്വയം ഡ്രൈവ് ചെയ്ത് വൈറലായത്. ഖത്തർ, യുഎഇ എന്നീ രാജ്യങ്ങളിലും എർദോഗൻ സന്ദർശിക്കുന്നുണ്ട്. ഇവിടത്തെ ഭരണാധികാരികൾക്കും തുർക്കി പ്രസിഡന്റ് എർദോഗൻ കാർ സമ്മാനിച്ചിട്ടുണ്ട്. സൗദി സന്ദർശന വേളയിൽ തുർക്കിയും സൗദിയും തമ്മിൽ നിരവധി കരാറുകളിൽ ഒപ്പുവച്ചു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.